ഇതണ്ട സാധനം ഈ തണുപ്പത്ത് ഞാനില്ല ഈ സാധനം ഇങ്ങനെ നമ്മൾ മീൻ പിടിക്കാൻ പോയി മീനൊക്കെ കിട്ടി ഇതൊക്കെ കുക്കി. ഇവിടെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ആഡ് ചെയ്യണം. തക്കാളി ഇത് ഇതാണ് മീൻ. ഇഞ്ചി വെളുത്തുള്ളി തക്കാളി നമ്മളിടും. ബട്ടർ മീനുണ്ടല്ലോ അത് ഇതിൽ വെച്ച് പിന്നെ ഒരു പൊള്ളിക്കലുണ്ട്. അതാണ് നമ്മളെ കളികൾ. മെയിൻ ഹൈലൈറ്റ് അതാണ്. ഈ മീൻ ഇങ്ങനെ ഉടയാണ്ട് അതിലിങ്ങനെ വെക്കുക. ഓഹോ, വെറൈറ്റി പരിപാടിയാണ് കഴിച്ചത്. വെറൈറ്റി പരിപാടിയാണ് കഴിച്ചത്. കണ്ടോ?